ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു havvaskitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡ് നിറച്ചതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്നതാണ്. അതുപോലെ തന്നെ വളരെ സിമ്പിളാണെങ്കിൽ പോലും ഇത് നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് കഴിച്ചവരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ ഇതിൻ്റെ റെസിപ്പി ഇടാത്തത്, അത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ റെസിപ്പി ഇടണമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വൈകിപ്പോയി ഇടാനായിട്ട്. അപ്പോൾ പറഞ്ഞവരൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. നന്നായി ചൂടായി വന്ന ശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചാൽ ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് വലിയൊരു സവാള നൈസായി കട്ടാക്കിയതും അതിനോടൊപ്പം തന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി കട്ടാക്കിയതും ഒരു 3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ്, എപ്പോഴും പറയുമ്പോൾ തന്നെ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായി ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മസാലയാണ് ഞാൻ റെഡിയാക്കുന്നത്. നമ്മൾ മുട്ട പഫ്സിനൊക്കെ ചെയ്യുന്ന അതേ മസാല തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫില്ലിങ് ചിക്കൻ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ഇത് അത്യാവശ്യം നല്ലൊരു ടേസ്റ്റ് ഉണ്ട്, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്നതുമാണ്. നമുക്ക് വീട്ടിൽ മുട്ടയും ബ്രെഡും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഉള്ളി ഇവിടെ നന്നായി വെന്ത് വന്ന ശേഷം ഇതിലേക്ക് വലിയൊരു തക്കാളി നൈസായി കട്ടാക്കിയതും അതിനോടൊപ്പം തന്നെ 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായി മിക്സ് ആക്കിയ ശേഷം നമുക്ക് അടച്ച് വെച്ച് ഈ തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഉള്ളിയും തക്കാളിയൊക്കെ ഇവിടെ നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാലയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിൽ ഞാൻ ഗരം മസാലയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇത്ര പൊടികൾ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ പച്ചമണക്ക് മാറുന്നത് വരെ 2-3 മിനിറ്റ് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. വെള്ളം ചേർക്കാതെ തന്നെയാണ് ഈ മസാലയ്ക്ക് ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ ഈ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ മസാലയുടെ ടേസ്റ്റ് കുറയും. അതുകൊണ്ട് മസാലയ്ക്ക് വെള്ളം ചേർക്കാതെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായി നമുക്ക് ബ്രെഡ് പൊരിച്ചെടുക്കണം. ഇതിനു വേണ്ടി 2 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ഫോർക്ക് വെച്ചോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചോ തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ 2 ബ്രെഡ് നിറച്ചതാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇരട്ടി സാധനങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഞാൻ 4 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് ബ്രെഡ് എടുത്തിട്ട് ഈ മുട്ടയിൽ നല്ലതുപോലെ ഒന്ന് മുക്കിയെടുക്കണം. എന്നിട്ട് വേറൊരു ബ്രെഡ് എടുക്കുക. അതുപോലെ തന്നെ നല്ലതുപോലെ ഈ മുട്ടയിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലായിടത്തും ഈ മുട്ടയുടെ മിക്സ് എത്താൻ ശ്രദ്ധിക്കാം, എങ്കിൽ മാത്രമേ നമുക്ക് ഇത് നല്ല പോലെ ഇത് ഒട്ടിക്കിട്ടും. എന്നിട്ട് ഇത് ഒരുപോലെ ആക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സൈഡിലൊക്കെ ഒന്നും കൂടി ഒന്ന് ഈ മുട്ടയിലൊന്ന് മുക്കിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഒട്ടിക്കിട്ടും. എന്നിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് അത് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഒട്ടും ഗ്യാപ്പില്ലാതെ തന്നെ നല്ലതുപോലെ ഇതൊന്ന് ബ്രെഡ് ക്രംസ് വെച്ച് കവർ ചെയ്തെടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കാം.
അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ഓൾ എന്ന ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതാ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറ്റേതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനു വേണ്ടി ഒരു എണ്ണച്ചട്ടി തീമ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വന്നിട്ടുണ്ട് എണ്ണ. അപ്പോൾ തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൽ ബ്രെഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കുറേശ്ശെ എണ്ണ കോരി ഒഴിച്ചു കൊടുത്താൽ ഇത് മറിച്ചിടുന്ന സമയത്ത് ഇതിൻ്റെ ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ, അത് എണ്ണയിലൊന്നും അങ്ങനെ കൂടുതലാവില്ല കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്കും. അല്ലെങ്കിൽ ഇത് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് എണ്ണയിലുണ്ടാവും അങ്ങനെ ബ്രെഡ് ക്രംസ്. അപ്പോൾ ഇങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ബ്രെഡ് ക്രംസ് അങ്ങനെ പെട്ടെന്ന് അതിലേക്ക് എണ്ണയിലാവില്ല. അപ്പോൾ ഇതാ ഒരു ഭാഗം ആയതിനു ശേഷം ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്തുനിന്ന് മാറാൻ പാടില്ല. പെട്ടെന്ന് തന്നെ ഇത് റെഡിയാകുന്നത് കൊണ്ട് കത്തിക്കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിവിടെ രണ്ട് ഭാഗവും ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അതുപോലെ തന്നെ രണ്ട് ഞാനിവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണെന്ന് ഇറക്കലെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മസാല എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുട്ട പുഴുങ്ങിയത് 2 കഷ്ണാക്കിയിട്ടുണ്ട്. പിന്നെ 2 സവാള എടുത്തിട്ടുണ്ട് വട്ടത്തിലരിഞ്ഞത്. അതുപോലെ തന്നെ 2 തക്കാളിയും വട്ടത്തിലരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രെഡ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗം അങ്ങ് ഓപ്പൺ ആക്കി കൊടുക്കാം. ഒരുപാട് സൈഡിലോട്ട് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരുപാട് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകും. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യുക. ആ നടുക്ക് മാത്രം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളടുത്ത് കാടമുട്ട ഉണ്ടെങ്കിൽ അത് കാടമുട്ട മുഴുവനായിട്ട് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട് തന്നെ. അപ്പോൾ ഞാനങ്ങനെ കാടമുട്ടയാണ് വെച്ച് ചെയ്യൽ. പക്ഷേ ഇപ്പം എൻ്റെ അടുത്ത് കാടമുട്ട ഇല്ല. അപ്പോൾ അതിനായിട്ട് പുറത്ത് പോകാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ സാധാ മുട്ട വെച്ച് ചെയ്തന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിതിവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി അതൊരു സ്പൂൺ വെച്ചോ കൈ വെച്ചോ തന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉള്ളിലോളൊന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുക. അപ്പോൾ അത് ഫുള്ളായിട്ട് ഓപ്പൺ ആയിക്കോളും. എന്നിട്ട് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിൽ കുറേശ്ശെ വെച്ചാൽ മതി. ഫുള്ള് നിറച്ച് വെക്കുമ്പോൾ അത് പൊട്ടിപ്പോകും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വിരലുകൊണ്ട് തന്നെ ഒന്ന് ഫുള്ളായിട്ട് എല്ലായിടത്തും ഒരുപോലെ മസാല വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പ് വലിയ ഇഷ്ടമാണെങ്കിൽ ഇതിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മസാല വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ അങ്ങനെ ചെയ്യുന്നില്ല. നമ്മളെ കൈ വെച്ച് തന്നെ ചെയ്താൽ മതി. അതാകുമ്പോൾ നമുക്ക് മെല്ലെ ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ പൊട്ടിപ്പോവും. എന്നിട്ട് ഈ മുറിച്ച് വെച്ച തക്കാളിയും ഉള്ളിയൊക്കെ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ മുട്ടയുടെ ഒരു പകുതിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു ബ്രെഡ് നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റേതും ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ രണ്ടും ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. നോമ്പ് തുറക്കൊക്കെ നല്ലൊരു ഐറ്റമാണ് ഇത്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. ഓക്കെ, ബൈ.